വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രാമത്തിലൊരു കഴുതയുണ്ടായിരുന്നു. ആ ഗ്രാമമാകട്ടെ ഒരു ഉൾഗ്രാമമായിരുന്നു, പട്ടണത്തിൽ നിന്ന് വളരെ അകലെ. പട്ടണത്തിനും ഗ്രാമത്തിനുമിടയിൽ ഒരു വലിയ വനമുണ്ടായിരുന്നു. ഇതുവരെ ആ ഗ്രാമത്തിലെ ഒരാളും ആ വനത്തിലൂടെ പട്ടണത്തിലേക്ക് പോയിട്ടില്ല. ഒരു ദിവസം ഈ കഴുത വിചാരിച്ചു, ഈ കാടിനെ മറികടന്ന് പട്ടണത്തിൽ പോകണം. ആ വനമാണെങ്കിൽ കൊടും വനം, കഴുതയാണെങ്കിൽ ഒരു മണ്ടനും. ഒരു ലക്ഷ്യവുമില്ലാതെ കഴുത ആ കാട്ടിലൂടെ നടക്കാൻ തുടങ്ങി. എങ്ങനെയോ വനത്തെ മറികടന്ന് അപ്പുറം പട്ടണത്തിലെത്തി. ആ വാർത്ത നാട്ടിലെങ്ങും പാട്ടായി. കഴുത വനത്തെ മറികടന്ന് പട്ടണത്തിലെത്തിയിരിക്കുന്നു. ഗ്രാമവാസികൾ ഒന്നടക്കം പറഞ്ഞു, ആ കഴുത മഹാഭാഗ്യവാനാണ്, അവൻ പട്ടണത്തിലെത്തിയിരിക്കുന്നു. ഈ കഴുതയ്ക്ക് ഈ ബുദ്ധി തോന്നുന്നതിന് മുമ്പ് ഒരാൾക്ക് പോലും ഇവിടെ അങ്ങനെ തോന്നിയില്ല. ഒരു കൂട്ടം നായകൾ ഈ വാർത്ത കേട്ടു. നായകൾ മണപ്പിച്ച് കഴുത പോയ വഴിയിലൂടെ പട്ടണത്തിലെത്തി. മറ്റു മൃഗങ്ങളും ഇതുപോലെ തന്നെ അവരുടെ പിന്നാലെ ഓരോരുത്തരായി വനത്തിലൂടെ പട്ടണത്തിലെത്തി. അങ്ങനെ തുടർച്ചയായ യാത്രകളിലൂടെ ആ കാട്ടിനുള്ളിൽ ഒരു വഴി രൂപപ്പെട്ടു. അധികം വൈകാതെ ആ വഴിയിലൂടെ മനുഷ്യനും കാട് കടന്ന് പട്ടണത്തിലെത്തി. കാലക്രമേണ ആ ഗ്രാമത്തിലെ ജനസംഖ്യ കൂടി. സർക്കാർ ഗ്രാമവാസികൾക്ക് നഗരത്തിലെത്താൻ ഒരു വഴി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഒരു കൂട്ടം എഞ്ചിനീയർമാർ പട്ടണത്തിലെത്തുകയും ഗ്രാമത്തിലേക്കുള്ള വഴി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് പഠനം നടത്തുകയും ചെയ്തു. അപ്പോൾ ഗ്രാമത്തലവൻ പറഞ്ഞു, ഞങ്ങൾ കാലങ്ങളായി ഉപയോഗിക്കുന്ന ഈ വഴി ശരിയാക്കി തന്നാൽ മതി. എഞ്ചിനീയർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ശരി, ഈ വഴി ആരാണ് ഉണ്ടാക്കിയത്? ഗ്രാമത്തലവൻ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് ഒരു കഴുതയാണ് ഈ വഴി കണ്ടുപിടിച്ചത്. എഞ്ചിനീയർ പറഞ്ഞു, എനിക്കതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. കാരണം ഈ വഴി വളരെ നീളം കൂടിയതും പട്ടണത്തിലേക്ക് എത്താൻ കൂടുതൽ സമയമെടുക്കുന്നതുമാണ്. പക്ഷേ എനിക്കത്ഭുതം, ഇത്ര നാളും ഈ ഗ്രാമവാസികളും കഴുത ഉണ്ടാക്കിയ വഴിയിലൂടെ സഞ്ചരിച്ചു എന്നതിലാണ്. താമസിയാതെ എഞ്ചിനീയർ വളരെ എളുപ്പത്തിലും വേഗത്തിലും പട്ടണത്തിലെത്താനുള്ളൊരു വഴി ഗ്രാമവാസികൾക്ക് നിർമ്മിച്ചു കൊടുത്തു. ഗ്രാമവാസികൾ അവർ ചെയ്ത മണ്ടത്തരം ഓർത്ത് ദുഃഖിച്ചു. അവർ ഒരു പുതിയ വഴി കണ്ടെത്താനോ സ്വന്തമായൊരു വഴി ഉണ്ടാക്കാനോ ശ്രമിച്ചില്ല. ആ കഴുതയെ പിന്തുടരാനാണ് ശ്രമിച്ചത്. ഈ അബദ്ധം വർഷങ്ങളോളം പിന്തുടരുകയും ചെയ്തു. ഈ കഥ കേട്ട നിങ്ങളും ചിന്തിക്കുക, നിങ്ങളും ജീവിതത്തിൽ ശരിയായ മാർഗത്തിലൂടെയാണോ നീങ്ങുന്നത്? ആരൊക്കെയോ ഉണ്ടാക്കിയ നിയമങ്ങളും തീരുമാനങ്ങളുമാണോ നിങ്ങളെ നിയന്ത്രിക്കുന്നത്? സമൂഹത്തിൻ്റെ, കുടുംബത്തിൻ്റെ വേലിക്കെട്ടുകൾക്കുള്ളിൽ സമ്മർദ്ദങ്ങൾക്കിടയിൽ ജീവിക്കാൻ മറന്നവരാണ് നമ്മളിൽ പലരും. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വഴിയിലൂടെ നീങ്ങൂ. തീർച്ചയായും പരിശ്രമിക്കൂ. നിങ്ങൾ നിങ്ങളുടെ വഴി കണ്ടെത്തിയിരിക്കും. നിങ്ങൾ വിജയിച്ചിരിക്കും.